ദൈവനാമത്തിന് മഹത്വം. ആത്മമിത്രം ശ്രോതാക്കൾക്ക് ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 13:5-6 വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 13:5-6 നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ. പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പ്രത്യേകിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. എന്താണത്? നമ്മുടെ വിശ്വാസത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നാം പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു ചോദ്യമാണ്. അത് നാം വളരെ ഗഹനമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ കാലത്ത്, വിശ്വാസത്തിലിരിക്കുന്നുവോ എന്നുള്ള ആ കാര്യം. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനായിട്ട് വേദഭാഗം നമ്മെ പഠിപ്പിക്കുക, നമ്മെ ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്നത് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. അത് മറ്റ് ആരെക്കൊണ്ടും നമ്മൾ അത് പരിശോധിപ്പിക്കില്ല, നമ്മൾ തന്നെ ശോധന ചെയ്ത് അറിയേണ്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിലാപങ്ങളുടെ പുസ്തകം അതിൻ്റെ 3:40 വായിക്കുമ്പോൾ ഇങ്ങനെ അവിടെ വായിക്കുന്നുണ്ട്, ഞാൻ നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക എന്ന് അവിടെ പ്രവാചകൻ അവിടെ വിലപിച്ച് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക. ഇംഗ്ലീഷിൽ എങ്ങനെയാണ്? ലെറ്റസ് എക്സാമിൻ ആൻഡ് പ്രോബ് അവർ വേസ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എക്സാമിൻ ആൻഡ് പ്രോബ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മുടെ ആ മുറിവിൻ്റെ ആഴം അത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു ഉപകരണമാണ് പ്രോബ് എന്നത്. അപ്പോൾ അത് ആഴം മനസ്സിലാക്കി അതിൻ്റെ പ്രത്യേകത, ഒരു മുറിവിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ കഴിയുന്ന അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ചികഞ്ഞ് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇവിടെ പ്രവാചകൻ നമ്മെ ഓർപ്പിക്കുന്നത്, നമ്മുടെ നടപ്പ് ആരായം. പൗലോസും അത് തന്നെയാണ് നമ്മെ ഓർപ്പിക്കുന്നത്. എന്താണ് നമ്മുടെ നാം വിശ്വാസത്തിലിരിക്കുന്നു എന്നുള്ളത് പരീക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. വിശ്വാസം എന്നത് ഊട്ടി അതെ പരിണിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? ആശ്രയമെന്ന വിഷയമാണ്. ആശ്രയിക്കുക എന്നുള്ളതാണ് തിരുവനന്തപുരം നമുക്ക് പരിണിതത്തിൽ വിശ്വാസം സംബന്ധിച്ച് കാണുവാൻ കഴിയുന്ന കാര്യം. സങ്കീർത്തനങ്ങൾ 26:1 നമുക്ക് വായിക്കാൻ കഴിഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു എന്ന് ദാവീദ് സങ്കീർത്തനകാരൻ അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ, യേശുക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ക്രിസ്തു ഉരുവാകുമ്പോൾ മുതൽ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം അവിടുന്ന് പരിണമിക്കുകയാണ്, വിശ്വാസം കടന്നു വരികയാണ്. ആ വിശ്വാസത്തിൽ തുടർന്ന് നമ്മൾ പോകേണ്ടതും അത് ആ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ് എന്ന കാര്യമാണ് ദൈവത്തിലൂടെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുന്ന കാര്യം. ക്രിസ്തു വിശ്വാസത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുകയാണ്. യേശുലേഖനം 3:17 നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിക്കുകയാണ്, എന്നിൽ വസിക്കാതെ നിങ്ങൾക്ക് ഫലം കായ്ക്കുവാനായിട്ട് കഴിയുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 15:5 അതിൻ്റെ 5 വാക്യം, ഞാൻ മുന്തിരിവള്ളി നിങ്ങൾ കൊമ്പുകളുമാകുന്നു, ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു
എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയയില്ല എന്നിവിടെ കർത്താവ് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കർത്താവിൽ നമ്മൾ ആശ്രയിക്കുകയും കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിൽ നമ്മൾ വസിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. കാണാൻ സാധിക്കും ഇവിടെ മറ്റ് വേദഭാഗങ്ങളിലേക്കും കടന്നു പോകുമ്പോൾ നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പ്രകാശം ലഭിക്കുന്നതാണ്. എങ്ങനെയാണ് നമ്മൾ വിശ്വാസിച്ചിരിക്കുന്നുവെന്ന് നമ്മെ തന്നെ പരീക്ഷിക്കുവാനായിട്ട് കഴിയുന്നത്, അതെങ്ങനെയാണ് നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നത്. ചില വേദഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആ കാര്യം സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒന്ന് എന്താണ്, നമ്മുടെ ഒന്ന് യോഹന്നാൻ 3:24 വാക്യം വായിക്കുമ്പോൾ അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതിനാൽ നമുക്ക് എന്നോട് വായിക്കാൻ കഴിയുന്നു. അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിൽ വസിക്കുന്നു, വിശ്വാസിച്ചിരിക്കുന്നുവോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവവചനം അത് വിശ്വസിക്കുകയും അത് പ്രമാണിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് തന്നെ ശോധന ചെയ്യുവാനായിട്ട് കഴിയുന്നത്. ദൈവവചനവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധമോ യാതൊരുവിധ അഭികാമ്യം ഇല്ലാതെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ വിശ്വാസത്തിൻ്റെ തോത് എത്രത്തോളമുണ്ട് എന്ന്, അത് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതിനാൽ നമുക്ക് തീർച്ചയായിട്ടും ബോധ്യപ്പെടുന്നൊരു കാര്യമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് എത്രത്തോളമുണ്ട് എന്ന്. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫലം കായ്ക്കുന്നത് കൊണ്ട് നമുക്കറിയാൻ സാധിക്കും. അതിപ്പോൾ വായിച്ച വേദഭാഗം അവിടെ കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ എന്നിൽ ഞാൻ എന്നിൽ വസിച്ചുകൊണ്ട് ഫലം കായ്ക്കുന്നത് കൊണ്ട് വളരെ ഫലം കായ്ക്കുന്നത് കൊണ്ട് നമുക്ക് അറിയാം നമ്മുടെ വിശ്വാസത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്ന്, നമുക്ക് ശോധന ചെയ്യുവാൻ കഴിയുന്ന കാര്യമാണ് കാണാൻ സാധിക്കും. മൂന്നാമതായിട്ട് ഫിലിപ്പിയർ 2:5 നമുക്ക് കാണാൻ വായിക്കുന്നിങ്ങനെ, ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് നമ്മുടെ പൗലോസ് പറയുന്നുണ്ട്. ക്രിസ്തുവിലുള്ള ഭാവം, യേശു ക്രിസ്തുവിലുള്ള ഭാവം മൂലം നമുക്ക് തന്നെ ശോധന ചെയ്യാൻ കഴിയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ആ ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് നമ്മൾ ഉടമകളാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് എങ്ങനെയായിരിക്കുന്നുവെന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കൂടാതെ അനേക വേദഭാഗങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുന്നതാണ്. ഓരോ ചോദിക്കുന്നത് നീ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന്, നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ എന്നുള്ളതാണ്. മാത്രമല്ല റോമാലേഖനം 8:16 വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത് നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവുദാനം നമ്മോട് പറയുന്നു എന്നാണ്. അപ്പം ആത്മാവ് പറയുന്നത് എന്താണ്? നാം ദൈവത്തിൻ്റെ മക്കളാകുന്നു എന്നാണ് ആത്മാവുദാനം അത് പറയുന്നു. അപ്പോൾ നാം ദൈവത്തിൻ്റെ ആ ആത്മാവിൻ്റെ ശബ്ദം ദിവസേന ദിനംതോറും നിമിഷം തോറും കേൾക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലോചന നാം കേൾക്കുന്നുവെങ്കിൽ, അത് കേൾക്കാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ, നമ്മുടെ വിശ്വാസം എത്രത്തോളമെന്ന് നമുക്ക് പരിശോധിക്കുവാൻ കഴിയും. അതെ, ശരിയായ വിശ്വാസത്തിൽ ശരിയായ ദൈവാശ്രയത്തിൽ കഴിയുന്ന ഒരു വിശ്വാസിക്ക്, ഒരു ദൈവഭക്തന് എന്താണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടൽ വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതെ, അങ്ങനെ ദൈവാത്മാവിനെ ബോധ്യപ്പെട്ട് ദൈവാത്മാവിൻ്റെ വഴികൾ ദൈവാത്മാവിന് അനുസരണത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ, സമ്പൂർണ്ണ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ആ കാര്യത്തെക്കുറിച്ച് യാതൊരു സംശയം ഉണ്ടാകുകയില്ല. വിശ്വാസത്തിന് ഇരിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെടും. ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ക്രിസ്തുവിലുള്ള പാപം മുഖേന അറിയാം. നമ്മളവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിനാൽ നമുക്ക് അറിയാൻ കഴിയും. മാത്രമല്ല, നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചന ശ്രവിക്കുമ്പോൾ, ദൈവ വഴികളിൽ ആത്മാവിൻ്റെ നടത്തുന്ന വഴികളിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എങ്ങനെയിരിക്കും നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. നമുക്കത് ശോധന ചെയ്യാൻ കഴിയും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, മറ്റൊരു ഭേദഭാഗം ഇങ്ങനെയാണ്. 1 യോഹന്നാൻ 5:4 ഇങ്ങനെ വായിക്കുന്നു, ലോകത്തെ ജയിക്കുന്നത് കൊണ്ട്, ലോകത്തെ ജയിക്കണം എന്നുള്ളത്
ഒരു ദൈവവേലനെ സംബന്ധിച്ച് ഒരു ഭക്തനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തിന് അനുകൂലമായി പോവുകയല്ലല്ലോ ചെയ്യേണ്ടത്, മറിച്ച് ദൈവത്തെ സേവിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ലോകത്തെ ജയിക്കണമെന്നുള്ള, ലോകം ജഡം പിശാച് എന്നിവയെ ജയിച്ച് മുന്നേറുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അതെ, ആത്മീയ ജീവിതം ഇവ മൂന്നിനെയും പരാജയപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു ജീവിത ജയജീവിതമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ലോകത്തെ ജയിക്കുന്നത് കൊണ്ട് അനുദിന ജീവിതത്തിൽ ലോകത്തെ ജയിക്കാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നാം വിശ്വാസിച്ചിരിക്കുന്നുവോ എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് നമുക്ക് അളക്കുവാൻ കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നാലാമതായിട്ട് നാം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിൽ കൂടി നമുക്ക് അറിയാൻ സാധിക്കും. ഒക്കുക എത്ര നല്ല വലിയ കാര്യങ്ങളാണ് വചനത്തിലൂടെ നമുക്ക് ദിനേന ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരിക്കുന്നത്. നാം ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത്, ലോകത്തെ പ്രസാദിപ്പിക്കേണ്ടതല്ല നാം, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരല്ല നാം, മറ്റ് യാവുന്നതിനെയും പ്രസാദിപ്പിക്കേണ്ടവരല്ല നാം. നാം ദൈവത്തെ മാത്രം പ്രസാദിപ്പിച്ച് ജീവിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസം അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവെന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തിയായിട്ട് ദിവസങ്ങളിൽ നമ്മോട് അവിടുന്ന് അരുളിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം, ഈ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ല. പ്രിയമുള്ളവർ, ഇപ്പോഴുള്ള സാഹചര്യം വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്, പ്രതികൂലങ്ങൾ നിറഞ്ഞതാണ്. വിശ്വാസത്തിന് ഭംഗം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. എന്നാൽ നാം നമ്മെ തന്നെ ദൈവസന്നിധി സമർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് നാം അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതിനാൽ നമുക്ക് നമ്മുടെ വിശ്വാസം എങ്ങനെയാണെന്ന് അറിയാൻ സാധിക്കും. നാം ദൈവത്തിൻ്റെ ആത്മാവിന് കാതോർക്കുമ്പോൾ, ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ അവസ്ഥ നമുക്ക് പരിശോധിക്കാനായിട്ട് കഴിയുന്ന കാര്യമാണ്. നമ്മൾ കൂടാതെ നമുക്ക് ക്രിസ്തുവിലുള്ള പാപം മുഖേന നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതം പരിശോധിക്കാനായിട്ട് കഴിയും. ലോകത്തെ ജയിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസം പരിശോധിക്കാനായിട്ട് കഴിയും. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് കൂടി നമുക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നതാണ്. പിന്നുള്ളവരെ, നമുക്ക് ആ നിലയിൽ വായിക്കുന്നു, ചികഞ്ഞ് പരിശോധിക്കേണ്ട ആവശ്യമാണിത്. വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും രക്ഷിക്കപ്പെട്ട ദൈവമക്കളാണ് എങ്കിൽ തന്നെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ തോത്, അളവ് എത്രത്തോളം ഉണ്ടെന്ന് നാം ഈ ദിവസം പരിശോധിച്ച് കർത്താവിനെ സാധിപ്പിച്ച് നമുക്കൊരു നല്ല ആത്മീയ ജീവിതം നയിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചിന്തയോടെ അവസാനിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.